ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് ക്രോം അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. പല ഉബുണ്ടു ലാപ്ടോപ്പിലും ക്രോം അപ്ഡേറ്റ് ചെയ്യാതെ ഉപയോഗിക്കുമ്പോൾ സൗണ്ട് ക്ലിയർ ഉണ്ടാവില്ല. ഗൂഗിൾ മീറ്റിൽ സൗണ്ട് അങ്ങോട്ട് പറയുന്നത് ക്ലിയർ ആവില്ല. അത് ക്ലിയർ ആവാനുള്ള മാർഗമാണ് നോക്കാൻ പോകുന്നത്. മോസില്ല ഫയർഫോക്സ് ഉപയോഗിക്കരുത്, ക്രോമിയം വെബ് ബ്രൗസർ തന്നെ ഉപയോഗിക്കണം. രണ്ട് വഴികളുണ്ട്. ഒന്ന് വെബ്സൈറ്റിൽ നിന്നും, ഒന്ന് സിനാപ്റ്റിക് പാക്കേജ് ഇൻസ്റ്റാളറിൽ നിന്നുമാണ്. സിനാപ്റ്റിക് പാക്കേജർ ഇൻസ്റ്റാളിൽ നിന്നാണെങ്കിൽ അതിൽ MB കുറവായിരിക്കും. നല്ലത് വെബ്സൈറ്റിൽ നിന്നാണ്. രണ്ടും ഉപയോഗിക്കാം, ഏത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉപയോഗിക്കാം. പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നുമില്ല, എല്ലാം ഒരേപോലെ തന്നെയാണ്. നെറ്റ് കൂടുതൽ വെബ്സൈറ്റിൽ നിന്ന് ഉപയോഗിക്കുമ്പോൾ നെറ്റ് കൂടുതൽ ആവശ്യം വരും. ഒന്നാമത്തെ മാർഗം ചെയ്യുന്നതിന് വേണ്ടി ക്രോം വെബ് ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അതിൽ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത ശേഷം എബൌട്ട് ക്രോമിയം എന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിൽ അടിയിലെ ഓപ്ഷനായ ക്രോമിയം എന്നത് ക്ലിക്ക് ചെയ്ത ശേഷം ഒരു വെബ്സൈറ്റ് ഓപ്പൺ ആകും. അതിൽ ഡൗൺലോഡ് ഗൂഗിൾ ക്രോം എന്നത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അവിടെ വരുന്ന ഓപ്ഷനിൽ ഡൗൺലോഡ് ക്രോം എന്നത് ക്ലിക്ക് ചെയ്യുക. അക്സെപ്റ്റ് ആൻഡ് ഇൻസ്റ്റാൾ 64 ബിറ്റ് കൊടുത്ത ശേഷം അക്സെപ്റ്റ് ആൻഡ് ഇൻസ്റ്റാൾ കൊടുക്കുക. റൈറ്റ് സൈഡിൽ മുകളിൽ വരുന്ന ഓപ്ഷനായ ഡൗൺലോഡ് ക്രോം എന്നത് ക്ലിക്ക് ചെയ്യുക. വീണ്ടും അക്സെപ്റ്റ് ആൻഡ് ഇൻസ്റ്റാൾ കൊടുക്കുക. ക്രോം ഇൻസ്റ്റാൾ ആകുന്നുണ്ട്. എൻ്റെ ക്രോം ഇവിടെ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഷോ ഇൻ ഫോൾഡർ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഡൗൺലോഡ്സ് എന്ന ഫോൾഡറോ അല്ലെങ്കിൽ ഫയൽ സിസ്റ്റം ഓപ്പൺ ആകും. അത് ഗൂഗിൾ ക്രോം സ്റ്റേബിൾ വേർഷൻ എന്നൊരു ഫയൽ കാണാം. അപ്പോൾ അവിടെ 2 ഓപ്ഷനാണ് വരിക. എൻ്റെ ഇതിലിപ്പോൾ അതേ വെർഷന് ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്, അതുകൊണ്ട് അങ്ങനെ വന്നത്. അത് നിങ്ങൾ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. ഡൗൺലോഡ് പാക്കേജ്, ഇൻസ്റ്റാൾ പാക്കേജ് എന്നുണ്ടാവും. ഇതിൽ ഡൗൺലോഡ് പാക്കേജ് അല്ല, ഇൻസ്റ്റാൾ പാക്കേജാണ് കൊടുക്കേണ്ടത്. സിസ്റ്റം പാസ്വേഡ് എൻ്റർ ചെയ്യുക. അപ്പോൾ ഇത് ഇൻസ്റ്റാൾ ആകുന്നുണ്ട്. ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റാൾ ആയ ശേഷം ഇത് ഓട്ടോമാറ്റിക്കലി ക്ലോസ് ആയിക്കോളും. ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ക്ലോസ് ചെയ്യുക. പക്ഷേ ആപ്ലിക്കേഷന് ഇൻ്റർനെറ്റ് എന്ന ഫോൾഡറിൽ അത് വന്നിട്ടുണ്ടാകും. ഗൂഗിൾ ക്രോം എന്നാണ് കാണുക. അതിനുശേഷം ക്രോം ഇതായി ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത് സിനാപ്റ്റിക് പാക്കേജ് ഇൻസ്റ്റാളർ വഴിയാണ്. നമ്മുടെ ആപ്ലിക്കേഷനിൽ അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ കാണാം. ആപ്ലിക്കേഷൻ സിസ്റ്റം ടൂൾ അഡ്മിനിസ്ട്രേറ്റർ ക്ലിക്ക് ചെയ്ത ശേഷം സിനാപ്റ്റിക് പാക്കേജ് മാനേജർ എന്നത് ക്ലിക്ക് ചെയ്യുക. അവിടെ സിസ്റ്റം പാസ്വേഡ് എൻ്റർ ചെയ്തെടുക്കുക. ഓപ്പൺ ആയിട്ടുണ്ട്. സെർച്ച് എന്ന ഓപ്ഷനിൽ ക്രോമിയം എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ലെഫ്റ്റ് സൈഡിൽ മുകളിൽ കാണുന്ന റീലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ അത് പുതിയ അപ്ഡേഷൻ വന്നതൊക്കെ കാണിക്കുന്നതാണ് റിട്ടോർഡ് ആവുന്നത്. അപ്പോൾ എപ്പം പുതിയ അപ്ഡേറ്റ് വന്നാൽ അതവിടെ കാണിക്കും. ഈ ക്രോം ബ്രൗസറും 2 മാസത്തിൻ്റെ ഇടവേളയിലാണ് അപ്ഡേറ്റ് ചെയ്യേണ്ടത്. അവിടെ തന്നെ എഴുതിയിട്ടുണ്ട് ഡൗൺലോഡിംഗ് പാക്കേജ് ഇൻഫർമേഷൻ. റീലോഡായി വന്നിട്ടുണ്ട്. അവരുടെ ക്രോമിയം ബ്രൗസർ 99.0 ഇത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ മാർക്ക് ഫോർ അപ്ഗ്രേഡ് എന്ന് വരും. നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാൻ പറ്റും. എൻ്റെ ഇതിലെ ക്രോം ബ്രൗസർ ഓൾറെഡി അപ്ഡേറ്റ് ആണ്, അതുകൊണ്ടാണ് ക്ലിക്ക് ചെയ്യാൻ പറ്റാത്തത്. അത് നിങ്ങൾ ചെയ്യേണ്ടത് മുകളിൽ അത് മാർക്ക് ഫോർ അപ്ഗ്രേഡ് കൊടുത്ത ശേഷം മുകളിലെ അപ്ലൈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ കുറച്ച് സമയത്തിനുള്ളിൽ അപ്ഡേറ്റ് ആവുന്നതാണ്. .0 ആണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് വെർഷൻ. അത് തന്നെയാണ് നമ്മളിപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നതിലുള്ളത്. ഇപ്പോൾ ആ നീല ഐക്കണുള്ള ക്രോമാണ് ഇപ്പോൾ അപ്ഡേറ്റ് ആയിട്ടുണ്ടാവുക. നമ്മുടെ ഇപ്പോൾ നെറ്റ് വഴി ഇൻസ്റ്റാൾ ചെയ്തത് 2 മാസം കൂടുമ്പോൾ അപ്ഡേറ്റ് ചെയ്യാൻ ഇതേപോലെ തന്നെ സെർച്ച് ബാറിൽ ഗൂഗിൾ ക്രോം സെർച്ച് ചെയ്താൽ മതി. അതവിടെ മുകളിൽ നമ്മൾ നേരത്തെ ക്രോമും ഇപ്പോഴത്തെ ക്രോമും ഇപ്പോൾ അപ്ഡേറ്റ് ആയിട്ടുള്ളത് നീല ഐക്കണുള്ളതാണ്. മുമ്പ് അപ്ഡേറ്റ് ഇതാക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന മുഴുവൻ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.